ഹലോ, വെൽക്കം ബാക്ക് ടു ദി യൂട്യൂബ് ചാനൽ. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹാപ്പി ന്യൂ ഇയർ. ന്യൂ ഇയറിൻ്റെയും ക്രിസ്മസിൻ്റെയും ഒക്കെ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ദുബായിൽ കുറേ സ്ഥലത്ത് ഫയർ വർക്ക്സ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ കണ്ട ഫയർ വർക്ക്സിൻ്റെ കുറച്ച് ക്ലിപ്പിംഗ്സ് ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അൽസീഫ് ക്രീക്ക് ഏരിയ ആണ്. വെള്ളത്തിന് മുകളിൽ നിന്ന് ഫയർ വർക്ക്സ് സ്റ്റാർട്ട് ചെയ്യുന്ന പോലെയായിരുന്നു കാര്യങ്ങളൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ കാണാനും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ന്യൂ ഇയർ ഈവനിങ്ങിലെ ഫയർ വർക്ക്സ് ആണ്. ദുബായ് ഫ്രെയിമിന്റെ അവിടെ നിന്നാട്ടോ ഈ ഫയർ വർക്ക് നമ്മൾ കണ്ടത്.